തെറ്റ് ചെയ്തു എന്ന് ഞാൻ സമ്മതിക്കുക. ഞങ്ങളിലുള്ള നിങ്ങളുടെ വിശ്വാസം അതാണ് തകർത്തത്. നിങ്ങളിപ്പോ വീഡിയോയിൽ കണ്ടതൊക്കെ വെറും ട്രെയിലർ മാത്രമാ. അതിനുശേഷം സംഭവിച്ചതൊക്കെ എനിക്ക് മാത്രമേ അറിയൂ. അതെങ്ങനെയാ അതൊക്കെ ഗീതാന്റെ അറിഞ്ഞത്? കാരണം അതൊക്കെ ഞാനല്ലേ ചെയ്യിപ്പി. മുത്തശ്ശി, ഞാനൊരു അനാഥയാ. ശിവനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഒരു കുടുംബം ഉണ്ടായത്. പക്ഷേ ആ കുടുംബം ശിവനല്ല എനിക്ക് തന്നത്, മുത്തശ്ശിയാണ് തന്നത്. സത്യത്തിൽ ആളുകൾ ഒരു മരുമകളിൽ ആഗ്രഹിക്കുന്ന ഗുണങ്ങൾ ഒന്നുപോലും എന്നിലില്ല മുത്തശ്ശി. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, എനിക്ക് വീട്ടുപണികളൊന്നും അറിയില്ല. എന്താ അത്? വലിയ കുടുംബക്കാർ പറയുന്ന കിടുക്കൻ ലാംഗ്വേജ്, വെണ്ണ തേച്ച ആ വാക്കുകൾ, അതൊന്നും പറയാൻ എനിക്കറിയില്ല. മുത്തശ്ശി, എന്നെ പോലെ ഒരു കാശിന് കൊള്ളാത്ത മരുമകളെ കണ്ടാൽ ആർക്കാണെങ്കിലും അത്ര പെട്ടെന്ന് പിടിക്കില്ല. മിണ്ടി പോകരുത്. എന്റെ മരുമോളെ കാശിന് കൊള്ളത്തില്ലെന്ന് പറഞ്ഞോണ്ടല്ലോ ഒരൊറ്റ എണ്ണം വെച്ച് തിരിഞ്ഞ. നമ്മുടെ ഫാമിലിയിലുള്ളവർ ആ വീഡിയോ കാണുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാവും. എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ പെൻ ഡ്രൈവ് നമുക്ക് എങ്ങനെയും കരസ്ഥമാക്കണം. മുത്തശ്ശി, ശിവനെയും ഓംകാരെയും ഒക്കെ പ്രസവിച്ചത് പിങ്കി ആന്റിയും ജാനകി ആന്റിയും ആയിരിക്കാം. പക്ഷെ സംസ്കാരം അത് മുത്തശ്ശിയുടേതാ. അവർ മൂന്ന് പേരും മുത്തശ്ശി കാരണം ഇത്രയും മിടുക്കന്മാരായത്. ആ, അതിലൊരാൾ കുറച്ച് പൊങ്ങച്ചക്കാരനാണ്, പിന്നൊരാൾ മനുഷ്യന് മനസ്സിലാകാത്ത കവിതകൾ ചൊല്ലും, ഡമ്പലും പൊക്കിക്കൊണ്ട് നടക്കും. മുത്തശ്ശി, അവരുടെ പുറംപൂച്ച് എങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ നിന്നുണ്ടല്ലോ. തനി തങ്കമാണ് മുത്തശ്ശി. സ്ത്രീകളെ ബഹുമാനിക്കുക, സ്നേഹവും സൗഹൃദവും മനസ്സിലാക്കി പെരുമാറുക, ബന്ധങ്ങളെ ബഹുമാനിക്കുക. ഇങ്ങനെയുള്ള ഹസ്ബൻഡ്സ് മുത്തശ്ശി കാരണമല്ലേ ഞങ്ങൾക്ക് കിട്ടിയത്. കണ്ണടച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താക്കന്മാരെ വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളതാണ് സത്യം. അതിന് കാരണം മുത്തശ്ശിയാണ്.
ഞാൻ എന്റെ ഓൺ ഐസ് കൊണ്ട് ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ബിലീവ് ചെയ്തില്ലായിരുന്നു. എന്റെ ശിവൻ ഇത്ര ചീപ്പാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. വെരി ബാഡ്. നിങ്ങളെ കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞ് ഈ ലോകത്തിന് മുന്നിൽ ഞാൻ അഹങ്കരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാവരുടെ മുന്നിൽ എങ്ങനെ ഞാൻ തലയുയർത്തി നിൽക്കും? കുട്ടിക്കാലം മുതൽക്കേ നിങ്ങൾ ആഗ്രഹിച്ചതെന്തും ഞങ്ങൾ സാധിച്ചു തന്നിട്ടല്ലേ ഉള്ളൂ. എന്ത് കാര്യവും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും തന്നിരുന്നു. എന്നിട്ട് നിങ്ങൾ മൂന്നുപേരും ആ സ്വാതന്ത്ര്യം വളരെ വൃത്തികെട്ട രീതിയിൽ ദുരുപയോഗം ചെയ്തില്ലേ? മീഡിയയ്ക്ക് വേണ്ടത് വെറും മസാലയാണ് മസാല. ഈ ന്യൂസ് തന്നെ അവരിപ്പോ ഒരു സ്കാൻഡലാക്കി മാറ്റിയിരിക്കും. നോക്ക് ശിവ, മീഡിയയിൽ നമ്മുടെ ഇമേജ് എത്രയധികം മാറ്റർ ആകുമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. മാത്രമല്ല ഈ ന്യൂസ് ലീക്ക് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസിനെ സ്റ്റോക്കിനെ അത് എത്രമാത്രം ബാധിക്കും അറിയാമോ? കാരണം ശിവൻ ഈ മൂന്ന് പേരിലെ മൂത്തയാളാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ റെസ്പോൺസിബിളും ആണ്. മാത്രമല്ല അവന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പിഴവ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓംകാരെ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രുദ്രൻ കൊച്ചുകൂട്ടിയാ, ബുദ്ധി ഉറച്ചിട്ടില്ലെന്ന് വിചാരിക്കാം. നിനക്കിത് എന്ത് പറ്റി ഓംകാര? ചേട്ടത്തെ, ഓംകാരയെ കുറ്റം പറഞ്ഞിട്ട് എന്താ പ്രയോജനം? അവന്റെ അച്ഛൻ ജീവിതകാലം മുഴുവൻ എന്താണോ കാണിക്കുന്നത് അത് തന്നെയല്ലേ മകനും കാണിക്കുന്നത്? ചേട്ടന്റെ പ്രവൃത്തികളൊന്നും മൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ എന്തിനാ എന്റെ ലാംഗ്വേജ് മൈൻഡ് ചെയ്യണം? ഓരോരുത്തർ കാണിക്കുന്ന വൃത്തികേടിന്റെ ഫലം ഇപ്പൊ അനുഭവിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നില് ഈ രുദ്രൻ ഒറ്റൊരുത്തനാണെന്നാ എന്റെ വിശ്വാസം. ഷെയിംലെസ്. ഇവിളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നതേ നീ ആയിരിക്കൂല്ലേ? ആണോടി തീലോത്തമേ, നീ എന്താ മിണ്ടാ നിക്കുന്നേ? നീ ഈ രുദ്രന്റെ ഫ്രണ്ട് അല്ലേടി? അങ്ങനെയാണെങ്കിൽ ദേവേട്ടൻ ഇൻമെച്ചുവർഡ് അല്ലായിരുന്നല്ലോ. ചേട്ടൻ ചെയ്തതൊക്കെ നല്ല അറിവോടും ബോധത്തോടും തന്നെയല്ലേ. എന്നാ പിന്നെ മിണ്ടാതിരിക്കുന്നത് നല്ലത്. ഒരു കാര്യം കൂടി ഓർത്തോ, രുദ്രന്റെ ഓംകാരിയുടെ ശരീരത്തിലുള്ളത് ചേട്ടന്റെ രക്തം തന്നെയാ. നിങ്ങളോ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു, ഇനി എന്റെ മോന്റെ ജീവിതം കൂടി നശിപ്പിക്കണോ? മതി പറഞ്ഞത്. ഭഗവാനെ ഓർത്ത് ഇനി ആരും ഒന്നും മിണ്ടരുത്. നന്നായി കണ്ടല്ലോ നിങ്ങൾ മൂന്നുപേരും, എന്ത് നല്ല സർപ്രൈസ് ആ മുത്തശ്ശിക്ക് കൊടുത്തത്. നിന്നെയൊക്കെ കാണുമ്പോ ലജ്ജ തോന്നുക. നമ്മൾ ഇവരെയൊക്കെ എന്തുമാത്രം വിശ്വസിച്ചിരുന്ന, എന്നിട്ടിപ്പോ കണ്ടില്ലേ, നിങ്ങൾ മൂന്നുപേരും ഈ ഒബ്രോയ് കുടുംബത്തിന്റെ അഭിമാനമായിരുന്നു. പക്ഷെ ഇന്ന് ആ അഭിമാനം നിങ്ങൾ തന്നെ കാറ്റിപ്പറത്തി കളഞ്ഞു. ആരുടെ അഭിമാനം ഞങ്ങൾ കാറ്റിൽ പറത്തിയിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ കണ്ടതൊന്നും സത്യവുമല്ല. സത്യം എന്താണെന്ന് വെച്ചാ, വേണ്ട റൂഡി, ഇനി ഒരു പ്രയോജനവുമില്ല. ഇനി ഇത് ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു എന്ന് ഞങ്ങൾ സമ്മതിക്കുക. ഞങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്ന വിശ്വാസം അതാണ് നഷ്ടപ്പെടുത്തിയത്. വിശ്വാസമല്ല, നീ തകർത്തത് ഞങ്ങളുടെ എല്ലാവരുടെ ഹൃദയമാണ്. സോറി മുത്തശ്ശി. ആൺവർഗത്തെ വിശ്വസിക്കാൻ പാടില്ലെന്ന് നിങ്ങളോട് എല്ലാവരോടും ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞതല്ലേ. പ്രത്യേകിച്ച് അനുകയോടും ഗൗരിയോടും ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ. സ്വന്തം ഭർത്താക്കന്മാരെ കണ്ണടച്ച് വിശ്വസിച്ചതിന്റെ അനുഭവം ഇപ്പൊ കിട്ടിയില്ലേ? ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പുരുഷന്മാരെ കുറിച്ചുള്ള എന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് തെറ്റായിരുന്നില്ലെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ രണ്ടുപേരും എന്റെ മക്കൾ അങ്ങനൊന്നും ചെയ്യില്ല എന്നല്ലേ പറഞ്ഞത്? ആന്റിക്ക് കൊച്ചുമക്കളെ പറ്റി നല്ല അഭിപ്രായമായിരുന്നല്ലോ, എന്നിട്ടിപ്പോഴെന്താ ഒന്നും പറയാത്തേ? നിങ്ങളുടെ സംസ്കാരത്തെ കുറിച്ചൊക്കെ വലിയ നാവായിരുന്നല്ലോ. ഇതായിരുന്നു ആ പറഞ്ഞ സംസ്കാരം? സ്വന്തം ഭാര്യമാരോട് കള്ളങ്ങൾ പറഞ്ഞിട്ട് വൃത്തികേടുകൾ കാണിക്കുക, എന്നിട്ടവരെ ചീറ്റ് ചെയ്യുക. മാതി ഗീത ചെറിയമേ, പറയുന്നത് ഇത്തിരി കൂടി പോകുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളെക്കാളൊക്കെ എത്രയും മൂത്തതാ, അതുകൊണ്ട് ഞങ്ങൾ ഇളയവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ വഴക്ക് പറയാനുള്ള അധികാരമുണ്ട്. എന്നാൽ ഇതുപോലെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. അത് കൊള്ളാം, ഉള്ള കാര്യം പറഞ്ഞപ്പോ ഞാൻ കുറ്റക്കാരിയായി. ഒരു മിനിറ്റ്, നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ യഥാർത്ഥ രൂപം കണ്ടപ്പോ എല്ലാവരുടെയും സമനില തെറ്റിപ്പോയോ? ആ വീഡിയോ ശരിക്ക് കണ്ടല്ലോ അല്ലേ? വീഡിയോ കണ്ടു ചെറിയമ്മ, വളരെ ശ്രദ്ധിച്ച് തന്നെ കണ്ടു. എന്നിട്ട് നിങ്ങൾ ഭർത്താക്കന്മാരെ ന്യായീകരിക്കണോ? ഇങ്ങനൊരു തറ വീഡിയോ കൊണ്ട് തകരുന്നതല്ല ചെറിയമ്മ ഞങ്ങളുടെ ബന്ധം. അതെ, എനിക്ക് ഓംകാര ചേട്ടന് പൂർണ്ണ വിശ്വാസമാണ്. അദ്ദേഹത്തിന് ഒരു തെറ്റും ചെയ്യാൻ സാധിക്കില്ല. മൈ ഗോഡ്, നിങ്ങൾ വെറും പാവങ്ങൾ മാത്രമാണെന്നാ ഞാൻ കരുതിയേ, എന്നാൽ ഇത്രയ്ക്കും വിഡ്ഢികളാണെന്നറിഞ്ഞില്ല. ഇപ്പൊ കണ്ട വീഡിയോ
കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നാണോ? അതായത് വ്യാജ വീഡിയോ? ഈ വീഡിയോ സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താക്കന്മാരെ വളരെ നന്നായിട്ടറിയാം. ഒരിക്കലും എന്റെ വിശ്വാസം തകർക്കില്ലെന്ന് ഓങ്കാർ ചേട്ടൻ എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ആ വാക്ക് പാലിക്കാതിരിക്കാനാവില്ല. നിങ്ങൾ ഈ നാടകങ്ങളെ ഇങ്ങ് നിർത്ത്. കണ്ണുകൾ അടച്ചതുകൊണ്ട് സത്യം സത്യമല്ലാതാകുന്നില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും കൺമുന്നിൽ ഭർത്താക്കന്മാർ വെള്ളമടിച്ച് മറ്റൊരു പെണ്ണിന്റെ കൂടെ കൂത്താടുന്നത് കണ്ടിട്ടും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു. ഇതിന് തന്നെയാണ് വിശ്വാസം എന്ന് പറയുന്നത് ഗീതച്ചെറിയമ്മേ. എന്റെ ശിവനെ എനിക്ക് ശിവനേക്കാൾ നന്നായിട്ടറിയാം. ഇദ്ദേഹത്തിന്റെ നല്ല സ്വഭാവങ്ങളും ചീത്ത സ്വഭാവങ്ങളും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ശിവൻ മുൻകോപിയാ, അഹങ്കാരിയാണ്, എന്നാൽ വൃത്തികെട്ടവനല്ല. ഒരിക്കലും ശിവന് ചെറ്റത്തരങ്ങൾ കാണിക്കാനാവില്ല. ഇദ്ദേഹം എന്റെ ശിവനാണ്. വീഡിയോ എന്തിന്? ദൈവം നേരിട്ട് വന്ന് ശിവൻ എന്റെ വിശ്വാസം തകർത്തെന്ന് പറഞ്ഞാൽ പോലും എനിക്കത് വിശ്വസിക്കാനാവില്ല. കാരണം വിശ്വാസമാണ് ഞങ്ങളുടെ ബന്ധത്തിന്റെ തായ് പേര്. അതുകൊണ്ട് മാത്രമാണ് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടായിട്ടും ഞങ്ങൾ ഇന്നും ഒന്നിച്ചു കഴിയുന്നത്. തെറ്റുകൾ സംഭവിക്കുന്നത് കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത ഒരാൾക്ക് സ്വയം തെറ്റ് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. ഇന്ന് ഞങ്ങളിവിടെ പാർട്ടിയുടെ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോ ഈ കാര്യങ്ങളെല്ലാം പറയാനാണല്ലേ ആഗ്രഹിച്ചത്. ശിവൻ, ഞാൻ പാട്ട് കേട്ടുകൊണ്ടിരുന്നപ്പോ താനും എന്നോട് ഇതാണോ പറയാൻ ശ്രമിച്ചത്? നിങ്ങൾ ഇപ്പൊ ഇവരോട് കാണിക്കുന്ന ഈ വിശ്വാസം ഒരു സ്റ്റൂപ്പിഡിറ്റിയാണ്. നിങ്ങളുടെ ഭർത്താക്കന്മാർ എത്രത്തോളം കള്ളന്മാരെന്ന് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടതുണ്ടല്ലോ, അത് വെറും ട്രെയിലർ മാത്രമാണ്. അതിനുശേഷം എന്താ സംഭവിച്ചെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അതെങ്ങനെ ഗീത ചെറിയമ്മ അറിഞ്ഞത്? കാരണം അതൊക്കെ ഞാനല്ലേ ചെയ്തി. എന്താ, നീ എന്ത് ചെയ്യിപ്പിച്ചെന്നാ പറഞ്ഞേ? നിങ്ങൾ തന്നെയാണ് ഇത് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് പറ. മര്യാദയ്ക്കുള്ള സത്യം മുഴുവൻ തുറന്നു പറയുന്ന നിനക്ക് നല്ലത്. ആക്ച്വലി നിങ്ങൾ കണ്ടതെല്ലാം ഞാൻ മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാ. ഇവരുടെ മൂന്ന് പേരുടെ അടുത്തേക്ക് പ്രിയ അയച്ചത് ഞാനാണ്. അനികയ്ക്കും ഗൗരിക്കും ശിവന്റെയും ഓങ്കാരയുടെയും സത്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു. സ്വന്തം ഭാര്യമാരോട് മറച്ചുവെച്ച് ഇവർ കാണിക്കുന്ന കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരാനായിരുന്നു. ആണെന്ന വർഗത്തെ മുഴുവൻ കണ്ണടച്ച് വിശ്വസിക്കുന്നത് വിഡ്ഢിത്തരമാണെന്ന് എനിക്ക് ഇവർക്ക് തെളിയിച്ചു കൊടുക്കണമായിരുന്നു. പക്ഷെ ഇവരെ പറ്റിയുള്ള എന്റെ ധാരണകൾ തെറ്റിപ്പോയി. എല്ലാം കണ്ടിട്ട് ഇവരുടെ വിശ്വാസത്തിന് ഒരു മാറ്റവും വന്നില്ല. ചെറിയമ്മയുടെ വാക്കുകൾ സത്യമാണെന്ന് വരുത്തി തീർക്കാൻ ഇങ്ങനെയൊരു പ്ലാൻ ചെയ്തു. അതെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ കൂടുതലങ്ങ് വിശ്വസിക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഇന്നേ വരെ ഞാൻ ചെയ്തു പോന്നിരുന്ന തെറ്റാണത്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം അവർ ദുരുപയോഗം ചെയ്യരുത്. അതുമാത്രമേ ഞാൻ ഈ കാര്യത്തിൽ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഞാൻ ജീവിതത്തിൽ സഹിച്ചതൊന്നും നിങ്ങളാരും അനുഭവിക്കാൻ പാടില്ലെന്ന് ഞാൻ വിചാരിച്ചു. എന്റെ ജീവിതം ഒത്തിരി വേദനകളിലൂടെയാണ് കടന്നുപോയത്. അതൊന്നും ഒരിക്കലും നിങ്ങൾ ആരും അനുഭവിക്കരുത്. ഒരിക്കൽ വിശ്വാസം തകർന്നു കഴിഞ്ഞാൽ മനസ്സും ജീവിതവും എല്ലാം അതോടെ തകരും മക്കളെ. സോറി. അതൊന്നും വേണ്ട, എന്നോട് സോറിയൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ താങ്ക് യു പറയാലോ. ശിവൻ പ്ലീസ്, താൻ എന്റെ ഭർത്താവാണ്. രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ ഇടയ്ക്കിടയ്ക്ക് വിശദീകരണം തരാൻ. നിന്നെ എനിക്ക് കിട്ടിയതാണ്.
ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഗീത, ചെറിയമ്മേ, ചെറിയമ്മയുടെ പേടി, ചെറിയമ്മയുടെ ദേഷ്യം, മനസ്സിലെ വെറുപ്പ്, ആണുങ്ങളോടുള്ള അവിശ്വാസം, ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകും. ചെറിയമ്മയ്ക്ക് സംഭവിച്ചതെല്ലാം വളരെ മോശം സംഭവങ്ങളായിരുന്നു. പക്ഷെ എല്ലാ പുരുഷന്മാരും ഒരുപോലെയല്ല ചെറിയമ്മേ. ഗീത, ചെറിയമ്മേ എല്ലാവരുടെയും തലയിലെടുത്ത് ഒരുപോലെ ആയിരിക്കില്ല. ഇന്നേ വരെ എൻ്റെ വിശ്വാസം തകർക്കാത്ത, എന്റെ മനസ്സ് വേദനിപ്പിക്കാത്ത ഒരു പുരുഷനെ കണ്ടുകിട്ടാത്തത് എന്റെ ദൗർഭാഗ്യം തന്നെയാണ്. പക്ഷേ നിങ്ങളുടെയൊക്കെ സ്നേഹവും വിശ്വാസവും കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ ലോകത്തെ എല്ലാ പുരുഷന്മാരും ഒരേപോലെയല്ല. കുറച്ചാൾക്കാർ ഇവരെ പോലെയും ഉണ്ട്, സത്യസന്ധതയോ ആത്മാർത്ഥതയോ ഉള്ളവർ. പ്ലീസ് എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഗീതാൻ്റി പറഞ്ഞിട്ടാണ് ഇവരുടെ മൂന്ന് പേരുടെയും ഡ്രിങ്ക്സിൽ ഞാൻ ലഹരി മരുന്ന് കലർത്തിയത്. ഇവർ മൂന്ന് പേരും ലഹരിയിലായിരുന്നിട്ടും ഒരിക്കൽ പോലും ഇവരെന്നോട് അപമര്യാദയായി പെരുമാറിയതേയില്ല. ഇത്രയും നല്ല ഹസ്ബൻഡ്സിനെ കിട്ടിയതിൽ നിങ്ങൾ രണ്ടുപേരും ശരിക്കും വളരെ ഭാഗ്യം ചെയ്തവരാ. ഐ ആം റിയലി സോറി. അതൊക്കെ പോട്ടെ മോളെ, തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഇവിടെ? നീ ചെല്ല്, പോയി കുറച്ചു നേരം വിശ്രമിക്കുക. ഗീതേ, നീയും അകത്തേക്ക് ചെല്ലു മോളെ, ചെല്ല്. എനിക്കിപ്പോ ഒരുപാട് സന്തോഷം തോന്നുന്നു. എന്റെ ഈ കൊച്ചുമക്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എന്റെ മരുമക്കൾ എന്റെ കൊച്ചുമക്കളെ കൈവിട്ടില്ലെന്ന് ഓർക്കുമ്പോ എന്റെ മനസ്സിന് അതിയായ സന്തോഷം തോന്നുക. ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം സ്വയം നഷ്ടപ്പെട്ടു പോയിരുന്നു അല്ലേ? എന്നാലും എന്റെ മരുമക്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടില്ലായിരുന്നു. ശരിക്കും ഇതിനെയാണ് സത്യസന്ധമായ പ്രണയം എന്ന് പറയുന്നത്. ഇവർക്ക് തങ്ങളുടെ ജീവിത പങ്കാളിയിൽ തന്നേക്കാൾ കൂടുതൽ വിശ്വാസമുണ്ട്. അതൊന്നും വേണ്ട, എന്നോട് സോറിയൊന്നും പറയേണ്ട കാര്യമില്ല. ശിവൻ, പ്ലീസ്, താൻ എന്റെ ഭർത്താവാണ്. രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ ഇടയ്ക്കിടയ്ക്ക് വിശദീകരണം തരാനായിട്ട്. നിന്നെ എനിക്ക് കിട്ടിയതാണ് ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അതൊന്നും വേണ്ട, എന്നോട് സോറിയൊന്നും പറയേണ്ട കാര്യമില്ല. ഒരു തെറ്റും നിങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ താങ്ക് യു പറയാലോ. ശിവൻ, പ്ലീസ്, താൻ എന്റെ ഭർത്താവാണ്. രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ ഇടയ്ക്കിടയ്ക്ക് വിശദീകരണം തരാനായിട്ട്. അല്ല, എനിക്ക് വേറൊരു കാര്യമാണ് പറയാനുള്ളത്. ഓക്കേ, ദെൻ യു ആർ വെൽക്കം. എന്നോട് താൻ താങ്ക് യു പറയാൻ തുടങ്ങുകയല്ലായിരുന്നോ? അല്ല. അല്ലേ? നിന്നെ എനിക്ക് കിട്ടിയതാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. യുനോ അനിക, ഈ ജീവിതത്തിൽ ഇനി എന്ത് തന്നെ സിറ്റുവേഷൻസ് ഉണ്ടായാലും അതിലെല്ലാം നമ്മുടെ കൂടെ ഒരാൾ എപ്പോഴും ഉണ്ടാവുന്നൊരു വിശ്വാസം, തെറ്റിദ്ധാരണകളെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നമ്മുടെ നിഴലായി ഒരാൾ എപ്പോഴും ഉണ്ടെന്നുള്ള വിശ്വാസം, ആ വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തവരെ ആർക്കും തകർക്കാനാവില്ല. ശിവൻ,
വിശ്വാസത്തെ അടിത്തറയാക്കിക്കൊണ്ടാണ് ഒരു ദാമ്പത്യ ജീവിതം മുൻപോട്ട് പോകുന്നത്. നമ്മുടെ വിവാഹമെന്ന ഈ വണ്ടിയിലുണ്ടല്ലോ വിശ്വാസം എന്ന പെട്രോൾ ഫുൾ പെട്ടി എപ്പോഴും കാണും. There is a small correction. ടാങ്ക് എന്ന് പറയാം. ഞാൻ പെട്ടി എന്നേ പറയും. അങ്ങനെ പറയാം. കുഴപ്പമില്ല. It's good. പെട്ടി. Good. I love that word. എന്റെ മുടി ഉഴപ്പിക്കളയരുതേ. ഇങ്ങനെയുള്ള അവസ്ഥയിൽ തല കറങ്ങുന്നതൊക്കെ നോർമലാ. എങ്ങനെയുള്ള അവസ്ഥ? ഷീ ഈസ് പ്രെഗ്നന്റ്. എന്താ സംഭവിച്ചതെന്നൊന്ന് പറയാവോ? ഒന്നും സംഭവിച്ചില്ല, സംഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ശിവൻകുട്ടി, നീ ഒരു അച്ഛനാകാൻ പോകുന്നു. എന്താ?